അടിപൊളിയെന്ന് വെച്ചാല് നമ്മുടെ കോളേജ് ലൈഫ്, അതുപോലെ കോളേജ് ലൈഫ് ആയാലും ഓരോ മൊമെന്റ് എന്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങൾ വരെ അതില് പറഞ്ഞിട്ടുണ്ട്. ബ്രില്യന്റ് ഫിലിം, വലിയതാട്ടാ ഇങ്ങനെ ഒരു പടം തന്നാൽ. പ്രണവ് എങ്ങനെയുണ്ട്? പ്രണവ് ഇതുവരെ ചെയ്ത പടം എന്നെല്ലാം ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് വളരെ കിട്ടും. ഈ ഇടയ്ക്ക് ലാലേട്ടർ തോന്നി, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ആക്ഷൻ വിനീതയുടെ ഒറിജിനൽ ലൈഫിലുള്ള കുറെ ആക്ഷൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് അഭിനയിച്ച ദർശകനൊക്കെ ഭയങ്കര പ്രേരണ തോന്നുന്നു. അടിപൊളി സൂപ്പർ സാധനം, നല്ലൊരു കൺട്രി എന്നൊരു പാടാണ്. കൺട്രി സത്യം അവൻ നിന്നെ പ്രായിക്കൊണ്ടുള്ള എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ വീട്ടിരുന്ന് കണ്ട എന്റെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ വീട്ടിരുന്ന്? പറയുന്നില്ല, നല്ല സിനിമയാണ്. ഒരു ഹെവി ഹെവി ഹാർട്ട്, ഒരു ബ്യൂട്ടിഫുൾ ഫീലിംഗ് ആണ്. ഹൃദയം മൊത്തം ഫുൾ ഓഫ് ഹാർട്ട് ആണ്. എല്ലാരും കാണാം. ഞങ്ങൾ കൂടുതൽ പറയുന്നത് ശരിയല്ല, രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ്. ഭയങ്കര അടിപൊളിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് പ്രധാന നടൻ വരുന്നത്. ജനങ്ങളിലേക്ക് ഒരു പുതിയ സിറ്റുവേഷൻ ഇതാണ്. നമ്മുടെ തിയേറ്ററിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഞങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ ഈ പടം പുറത്തു വന്നത്. പിന്നെ ഒരുപാട് പേര് ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം ഞങ്ങള് സിനിമാക്കാർ, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഒരുപാട് പേര് റിലീസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേർ വിനീതനൊക്കെ വിളിച്ച വിനീതൻ തന്നെ പറയുന്നു, പക്ഷേ നമ്മൾ പോലും നമുക്ക് പോലും അറിയാത്ത ഒരുപാട് പേര് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സിനിമ അതിനുള്ള വിജയം ഉണ്ടാവുക. ഇനി നിങ്ങൾക്ക് ഇനി ഇനി ഇത് നിങ്ങളതാണ്, ഹൃദയം നിങ്ങളതാണ്, നിങ്ങൾ തീരുമാനിക്കുക. താങ്ക് യു. ഭയങ്കര സന്തോഷമുണ്ട് ഈ മൊമെന്റിൽ നിൽക്കുമ്പോൾ. ഒരു രണ്ട് സിനിമ കണ്ട ഫീലുണ്ട്. ഫസ്റ്റ് ഹാഫ് വൻ കോളേജ് പടം, സെക്കൻഡ് ഹാഫ് ഭയങ്കര ഒരു ഫീൽ ഗുഡ് ഫാമിലി പടം. ഞങ്ങൾ നിങ്ങളുടെ കയ്യിലേക്ക് തരുവാണ് പടം. എല്ലാവർക്കും ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നു. ഓക്കെ, താങ്ക് യു. എല്ലാവരും പറയുന്ന കാര്യമില്ല, ഇഷ്ടപ്പെടും. ഉറപ്പുണ്ട്. ചേട്ടൻ വിനീതൻ.
അറിയാലോ എനിക്ക് ചേട്ടനൊരു സപ്പോർട്ട് ഉണ്ടാവണം. താങ്ക് യു, താങ്ക് യു സോ മച്ച്. നല്ല പടം. എങ്ങനെ അതുകൊണ്ട് അദ്ദേഹം മനസ്സിലെത്തുള്ളതുകൊണ്ട് അത് ഞങ്ങൾ അഭിപ്രായം പറയാനായാലും ബാക്കിയുള്ള ആൾക്കാരെ കണ്ടെത്തി ജനങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. പ്രേക്ഷകരുമായിട്ട് എക്സ്പീരിയൻസ് സന്തോഷം ഉണ്ടായിരുന്നു. എന്തായാലും പ്രേക്ഷകർ പറയട്ടെ. ഈ ഒരു മ്യൂസിക് സംവിധാനം നടത്തത്തില് പടത്തിനെ മൊത്തം മൂഡിനെ ക്രിയേറ്റ് ചെയ്യണല്ലോ, അപ്പോഴേക്കും അതൊക്കെ വർക്ക്ഔട്ടായി തോന്നുന്നുണ്ടോ? പ്രേക്ഷകരാണല്ലോ പറയട്ടെ. പക്ഷെ ഒരു സന്തോഷമുണ്ട്, കുറെ വർഷം എന്താ കുറെ നാളുകൾക്ക് ശേഷം തിയേറ്ററിൽ നമ്മളൊരു സിനിമ ഇറങ്ങി ആ സിനിമയ്ക്ക് ഇത്രയും വലിയൊരു പ്രതികരണം അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു വിജയം എന്ന് തോന്നുന്നത്. പിന്നീടാണ് താരം ആസ് എ ഓഡിയൻ്റെ അർത്ഥത്തിൽ പ്രണവിന്റെ ആക്ടിങ്ങിനെ നോക്കി ഇങ്ങനെ നോക്കിയുള്ളൂ. വീണ്ടും നമ്മൾ ഇതിന്റെ ഭാഗമായതുകൊണ്ട് എനിക്കത് പ്രേക്ഷകരാണെന്ന് പറയേണ്ടത്. ഓക്കെ, ഒരുപാട് സന്തോഷം. ഓക്കെ, താങ്ക് യു. എല്ലാരും കാണാ തിയേറ്ററിൽ മിസ് ചെയ്യുന്നു. പ്രണവ്, മോഹൻലാൽ, ദർശന രണ്ടുപേരും ഹൃദയത്തിലേക്ക്. താങ്ക് യു. പ്രണവ്, കല്യാണി, ദർശന എന്തായാലും കാണുന്നത്. എസ്പെഷ്യലി ഇൻ ടൈംസ് ലൈക്ക് ദിസ് ഇറ്റ്സ് ഗുഡ് ടു ഫീൽ നൈസ്. എന്തായാലും പ്രേക്ഷയുടെ സിനിമ കാണാൻ ഇനിയുണ്ട്. അപ്പൊ ഈ കോവിഡിന്റെ സിറ്റുവേഷനിൽ അവർ അത്രയും റിസ്ക് എടുത്താണ് തിയേറ്ററിലേക്ക് വരുന്നത്. അപ്പൊ സമയത്ത് കുറച്ച് ആളുകൾ അധികമായിട്ട് തിയേറ്ററിലേക്ക് വരേണ്ടത്. പറയാൻ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എടുത്ത് പറയാനുള്ളത്. ഒന്ന്, വിനീതിന്റെ എഫേർട്ട് അതിഗംഭീര
എന്താ പറയുക, ഹൃദയത്തിന് തൊട്ടടുത്ത് നിന്ന രണ്ട് പേര് പ്രണവും ദർശനയും ഒരുപാട് ഒരുപാട് ഹൃദയത്തിലേക്ക് കയറി. പിന്നെ ഹിഷാം അബ്ദുൽ വഹാബ് മ്യൂസിക്കും, ഈ നാല് കാര്യങ്ങൾ വളരെയധികം ടച്ച് ചെയ്തു. നല്ലൊരു എഫേർട്ട് തന്നെയാണ് എല്ലാവരും കാണുക. അത് തന്നെ എനിക്കിഷ്ടമായി. നിങ്ങളും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇത് എല്ലാവരും ഇഷ്ടപ്പെടുന്നു കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്ന പടം. എല്ലാവരും കാണുക എന്തായാലും. ഓഫ് ദി വെരി ബെസ്റ്റ് ഫോർ ദ ക്രൂ അഗെയിൻ. ജനങ്ങൾ പോയി കാണുക, എന്നിട്ട് ബാക്കി നിങ്ങൾ തന്നെ പറയാം. ഞാൻ എൻ്റെ ഒരുവിധപ്പെട്ട എല്ലാവരും സുഹൃത്തുക്കൾ, അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ താങ്ക് യു സർ. ഫാമിലിയൊക്കെ കാണാൻ റിക്വസ്റ്റ്. താങ്ക്